നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ സംസാരിച്ചിരുന്ന ഓരോ ഏജ് ഗ്രൂപ്പ് പേര് 20, 30, 40 വയസ്സിന് മുകളിലുള്ളവരൊക്കെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ സീരീസ് ഓഫ് വീഡിയോസിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത് 50 വയസ്സിന് മുകളിലുള്ള ആളുകൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 50 വയസ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അത്യാവശ്യം കരിയറിലൊക്കെ ഒരു നല്ലൊരു ലെവലിലായിരിക്കും ഇരിക്കുന്നത്. പലപ്പോഴും ഒരു ഇനി പെട്ടെന്നൊരു കരിയർ ചേഞ്ചൊന്നും പലരും ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് ഇല്ല. ഇനി ചില ആൾക്കാർക്കൊക്കെ ഒരു കരിയറിൽ ഇനിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു അങ്ങനെ ഉണ്ടാവും. പക്ഷേ എന്നാലും നമ്മുടെ അടുത്തൊരു നല്ലൊരു പൈസ ഉണ്ടാക്കി വയ്ക്കുക. ഇനി പലപ്പോഴും ആളുകൾക്ക് കാണാൻ വെച്ചാൽ നമ്മുടെ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കി, നമ്മുടെ അടുത്ത് ഇപ്പോൾ കയ്യിലൊന്നുമില്ല, അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ഇനി എന്താകും എന്നുള്ളൊരു ടെൻഷനിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ആദ്യം ഒന്ന് നോക്കുക, നമ്മുടെ റെസ്പോൺസിബിലിറ്റീസൊക്കെ എന്തുണ്ട്, അതിനൊക്കെയുള്ള പൈസ നമ്മുടെ അടുത്തുണ്ടോ. കുട്ടികളുടെ എഡ്യൂക്കേഷൻ, കുട്ടികളുടെ കല്യാണം, കാറ് വാങ്ങണം, വീട് വാങ്ങണം, അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിന് നമ്മുടെ എത്ര പൈസ ഉണ്ട്, ഇതിനെല്ലാത്തിനും നമുക്ക് വേണ്ട രീതിയിലുള്ള പൈസ നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടോ. നമുക്ക് ഇന്ന് റിട്ടയർമെൻ്റ് എടുത്താൽ ഈ പറഞ്ഞ എല്ലാ ഗോളുകളും മീറ്റ് ചെയ്യുന്ന രീതിയിലത്തെ പൈസ നമ്മുടെ അടുത്ത് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഗോളിനാണ് പൈസ ഇല്ലാത്തത് നോക്കാം, അതിൻ്റെയൊക്കെ ഗോൾ ഡേറ്റ് നോക്കാം. ഇതനുസരിച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാം. ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കുക. ഇതാദ്യം നമ്മളൊന്ന് കൃത്യമായിട്ടൊരു ധാരണ നമുക്കുണ്ടാക്കി വയ്ക്കുക. നമ്മൾക്ക് എത്ര രൂപ നമുക്കിതിനൊക്കെ ആവശ്യമുണ്ട്, ഇതിനുള്ള പൈസ കയ്യിലുണ്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഇൻകത്തിൽ നിന്ന് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ചിലവ് കുറയ്ക്കാൻ പറ്റുമോ, ഇൻകം കൂട്ടാൻ വല്ല വഴിയുണ്ടോ, ഇത് നമ്മൾ നോക്കുക. പലപ്പോഴും നമുക്ക് അസറ്റുകളൊക്കെ ഉണ്ടാവും. ഇത് ചില ടൈമിൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇൻകം കൊണ്ട് നേടിയെടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ അസറ്റുകളൊക്കെ നമ്മൾ വിൽക്കേണ്ടതായിട്ടൊക്കെ ഉണ്ടാവും. ഇതിനെപ്പറ്റിയിട്ടൊക്കെ ഒരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, റിട്ടയർമെൻറ്റിനെ കുറിച്ച് നേരത്തെ പറഞ്ഞെങ്കിലും റിട്ടയർമെൻറ്റ് നമ്മൾ കൃത്യമായിട്ട് നോക്കുക. എന്ന് നമ്മൾ റിട്ടയർമെൻറ്റ് എടുക്കണം, റിട്ടയർമെൻറ്റ് ഡേറ്റ് നമുക്കറിയോ, 55-ാമത്തെ വയസ്സിലാണോ, 60-ാമത്തെ വയസ്സിലാണോ, 65-ാമത്തെ വയസ്സിലാണോ നമ്മൾ റിട്ടയർമെൻറ്റ് എടുക്കുക എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കി വയ്ക്കുക. റിട്ടയർമെൻറ്റ് ഡേറ്റ് നിങ്ങൾ എഴുതി വയ്ക്കുക. ആ റിട്ടയർമെൻറ്റ് ഡേറ്റിൽ നമ്മൾ റിട്ടയർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇനിയൊരു 90 വയസ്സ് 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ വേറൊരു ഇൻകം ഇല്ലെങ്കിലും ജീവിക്കാനുള്ളൊരു കോർപ്പസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അതുണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ അത് മീറ്റ് ചെയ്യാന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനിയുള്ള ബാക്കി എല്ലാ സമ്പാദ്യങ്ങളും ബാക്കി എല്ലാ സേവിങ്സുകളും ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അല്ലാതെ തന്നെ നമ്മൾ ആകെ പെട്ടുപോണ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, നമ്മുടെ റിട്ടയർമെൻറ്റ്, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ ഇനി നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് നമുക്കുണ്ടോ? കാരണം ഇനി നമ്മൾ വീട്ടിലൊക്കെ നാട്ടിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആര് നോക്കും? നമുക്കത് മീറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. ഇനി ഒട്ടും താമസിക്കാൻ നേരമില്ല. ഇനി ലൈഫ് ഇൻഷുറൻസിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ നമ്മുടെ റിട്ടയർമെൻറ്റ്, നമ്മുടെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും ലോണുകളൊക്കെ അടച്ചു തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വേറെ ലൈഫ് ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു ഭീമമായിട്ടുള്ള പൈസ കിട്ടേണ്ട ഒരു ആവശ്യമില്ല നമ്മുടെ ഈ പറഞ്ഞ റിക്വയർമെൻറ്റിന്. ഇനി ആൾക്കാർ വീട്ടുകാർക്കൊരു വെൽത്ത് ക്രിയേഷൻ എന്നുള്ള രീതിയിൽ ഇല്ലെങ്കിൽ, പക്ഷേ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ശരിക്കും നമുക്ക് എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അത് മീറ്റ് ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ അത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ലൈഫ് ഇൻഷുറൻസിൻ്റെ ആവശ്യമുള്ളൂ. ഹെൽത്ത് ഇൻഷുറൻസാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് ലോണുകൾ വരുന്നുണ്ടോ? ഇനി ലോണുകൾ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ലോണുകൾ എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കാനായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഹൗ ടു ബി ഡെറ്റ് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാം. എന്നിട്ട് ലോണ് എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തുക. ഇനി നമുക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. സാമ്പത്തികമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം റിട്ടയർമെൻറ്റ് എന്നുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ അടുത്തൊരു എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം. എമർജൻസി ഫണ്ട് ഇവിടെ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്. നമുക്ക് ഒരു 3 വർഷത്തിനുള്ളൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട് അതും നമ്മൾ കണക്കാക്കിയിട്ട് അതിൻ്റെ പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടെന്ന് നോക്കാം. എമർജൻസി ഫണ്ട് അറ്റ്ലീസ്റ്റ് 1 കൊല്ലത്തിന് മുകളിലെങ്കിലും നമ്മുടെ അടുത്ത് എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം. കാരണം പെട്ടെന്ന് നമുക്ക് കരിയറൊക്കെ നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും? അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഗൾഫിലൊക്കെ വരണം, നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ വേണം? നമ്മളിപ്പോൾ നിർത്തിപ്പോരണമെങ്കിൽ എത്ര രൂപ പെട്ടെന്ന് വേണം? അതൊരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് അതും ഈ പറഞ്ഞ എമർജൻസി ഫണ്ട് ഇവൻ 3 കൊല്ലത്തേക്ക് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. കാരണം നമുക്ക് പെട്ടെന്ന് എങ്ങാനും കരിയർ ബ്രേക്ക് ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു 3 വർഷത്തേക്ക് ജീവിക്കാനുള്ള പൈസയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യമാണ്. നമ്മുടെ മന്ത്ലി ജീവിക്കാനുള്ള ഒരു എക്സ്പെൻസ് അറിഞ്ഞിരിക്കണം. മന്ത്ലി വല്ല EMI കാര്യങ്ങളുണ്ട്, മറ്റുള്ള ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാവരും കൂടി കൊടുക്കാനായിട്ട് എത്ര രൂപ വേണം? അതേ ഇൻറ്റു 12 അല്ലെങ്കിൽ ഒരു 24 മാസമാണ് നമ്മുടെ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേമാതിരി നമുക്ക് പെട്ടെന്ന് ഒരു 3 കൊല്ലത്തിനുള്ളൊക്കെ എന്തൊക്കെയാണ് കുട്ടികളുടെ എഡ്യൂക്കേഷനോ കുട്ടികളുടെ കല്യാണമോ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പൈസ എത്രയാണോ അതും FDO അല്ലെങ്കിൽ ഡെറ്റ് ഫണ്ടുകളിൽ ഇട്ട് വയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അപ്പോൾ ഷോർട്ടർ പീരീഡിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഡെറ്റ് ഫണ്ടുകളിൽ നമ്മൾ ഇട്ട് വയ്ക്കുക അല്ലെങ്കിൽ FD നമ്മൾ വയ്ക്കുക എന്നുള്ള ഒരു കാര്യമാണ് നോക്കേണ്ടത്. ഇനി നമുക്കൊരു ലോങ്ങർ പീരീഡിലേക്ക് 5 വർഷത്തിന് മുകളിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും നമുക്ക് ഇനി അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഇക്വിറ്റിനെ മാത്രം അലോക്കേറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റില്ല. ഈവൻ ലോങ് ടൈമിലേക്ക് നമുക്ക് ഡെറ്റിൽ കുറച്ച് അലോക്കേഷൻ കൊണ്ടുവരണം എന്നുള്ളതാണ്. നമ്മുടെ ഏജ് കഴിഞ്ഞു, ഇനി നമുക്കത് റിസ്ക് എടുക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് മാർക്കറ്റ് ഒരു ഭയങ്കരമായിട്ടൊക്കെ താഴ്ന്നു പോകണമെന്നുണ്ടെങ്കിൽ ലോങ് ടൈമിലത്തെ ഫണ്ടും താഴെ പോകണമെങ്കിൽ അത് കണ്ടെടുക്കാനുള്ള ഒരു മനസ്സമ്മാനം നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ അത് രണ്ടാമതൊന്ന് ഇനി ഇൻകം ഉണ്ടാക്കി അത് ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ടുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവില്ല. അപ്പോൾ ലോങ് ടൈമിലേക്കും നമ്മുടെ ഒരു കംഫർട്ട് അനുസരിച്ചിട്ട് ഒരു സെർട്ടൻ പേഴ്സൻറ്റേജ് ഡെറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള പേഴ്സൻറ്റേജ് മാത്രം ഒത്തിരി ഫ്ലക്ച്വേഷനുള്ള ഇക്വിറ്റി ഫണ്ടുകൾ, ഗോൾഡ്, സിൽവർ ഇത്തരം ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്. ഫോറിൻ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇത് ഇക്വിറ്റി മാർക്കറ്റൊക്കെ മനസ്സിലാവുന്നവർ നന്നായിട്ടാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ആ രാജ്യങ്ങളെ മനസ്സിലാക്കുന്നവർ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലാത്തവർ ഇന്ത്യൻ ഫണ്ടുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇതെല്ലാവരും ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ റിസ്ക് ടേക്കിംഗ് കഴിവ്, അതേമാതിരി മാർക്കറ്റ് മനസ്സിലാക്കാനുള്ള കഴിവ്, ഇതെല്ലാം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇതാണ് പ്രധാനമായിട്ടും ഒരു 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ നോക്കേണ്ടതായിട്ടുള്ള കാര്യം. റിട്ടയർമെൻറ്റിന് ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ റിട്ടയർമെൻറ്റിൻ്റെ കാര്യം നോക്കുമ്പോൾ നമ്മൾ എത്ര രൂപയാണോ റിട്ടയർമെൻറ്റ് നമ്മൾ സ്വരൂപിച്ച് വെച്ചേക്കുന്നത്, ഇനി നമുക്ക് ആ പർട്ടിക്കുലർ ഫണ്ടിൽ നിന്ന് ഒരു ഇൻകം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കഴിവ് വേണം. അപ്പോൾ ഈ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാ മാസവും നിശ്ചിത തുക അതിൽ നിന്ന് എടുക്കാനായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെയ്യാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സമയമാണത്. അപ്പോൾ നമുക്കൊരു റിട്ടയർമെൻറ്റ് 3 വർഷം മുന്നൊക്കെ നമ്മൾ അത്തരം ചേഞ്ചസുകളിലേക്ക് നമ്മൾ മാറ്റണം, അത്തരം ഫണ്ടുകളിലേക്ക് നമ്മൾ മാറ്റണം. എന്നിട്ട് നമ്മുടെ റിട്ടയർമെൻറ്റ് എടുക്കുന്ന തീയതി തുടങ്ങിയിട്ട് നമ്മൾ ഈ ഫണ്ടുകളിൽ നിന്ന് ഇൻകം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള രീതിയിലത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് പൈസ മാനേജ് ചെയ്യാനും അതുപോലെ റിട്ടയർമെൻറ്റ് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഇന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ കൃത്യമായിട്ട് മാറ്റി വയ്ക്കുക, അതുപോലെ റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞൊരു ഗോളിന് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനും അതിന് ലാസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എങ്ങനെ ഇൻകം എടുക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള പ്ലാനുകളും നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കണം. ഈവൻ റിട്ടയർമെൻറ്റ് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ ബോക്സ് ബൈ പെൻഡാഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ വന്നിട്ട് നിങ്ങൾക്ക് റിട്ടയർമെൻറ്റ് കാൽക്കുലേറ്റർ അല്ലാണ്ട് ഇതിന് മുന്നേ അതെങ്ങനെ ചെയ്യണം എന്നുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. റിട്ടയർമെൻറ്റ് കാൽക്കുലേറ്റർ മണി ടോക്സിസ് നിക്കിൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കി ചെയ്യാവുന്ന കാര്യമാണ്. ഈവൻ ഹെൽത്ത് ഇൻഷുറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഞാൻ ഈ അലോക്കേഷനൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ അത് നിങ്ങൾക്കൊന്നും അറിയാത്ത ആൾക്കാരെ ദയവേ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യരുത്. ഒരു ഡിസ്ട്രിബ്യൂട്ടറെ ഹെൽപ്പ് എടുത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ല നിങ്ങൾക്കിത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോളൂ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്പറിലോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ വിളിച്ച് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സീരീസ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു സീരീസിൽ 20 വയസ്സുള്ള ആൾക്കാരെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, 30 വയസ്സുള്ള ആൾക്കാരെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, 40 വയസ്സുള്ള ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യണം എങ്ങനെയാണെന്നും ഈ വീഡിയോയിൽ നമ്മൾ 50 വയസ്സുള്ള ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യണം എങ്ങനെയാണെന്നും നമ്മൾ സംസാരിച്ചിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ 5 വർഷമായിട്ട് വീഡിയോ ചെയ്യണമെങ്കിലും ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഞാൻ അവിടെ ഇവിടെയും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ഫൈനലി ഇത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ സന്തോഷം. ഇത് എല്ലാവർക്കും ഒരു വാല്യൂ അഡീഷൻ ആവണമെന്ന് ആകുന്നു വിചാരിക്കുന്നു. താങ്ക് യു സോ മച്ച്. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.